ഹായ് ബഡീസേ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ബ്ലൂടൂത്ത് സ്പീക്കർ അൺബോക്സിംഗ് ആണ്. സോണിയുടെ SRS XB-13 എന്ന് പറയുന്ന ബ്ലൂടൂത്ത് സ്പീക്കറാണ് നമ്മളൊന്ന് അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാനിത് ഇതിൻ്റെ വില എന്ന് പറയുന്നത്, ഇതിൽ കൊടുത്തിരിക്കുന്ന വില 5000 രൂപയാണ്. 4990 രൂപയാണ്. ഇത് 3990 രൂപയ്ക്കാണ് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയത്. ബജാജ് കാർഡിൻ്റെ EMI എടുത്ത് വെച്ചാണ് വാങ്ങിയത്. 2 മാസം കൊണ്ട് 2000 വെച്ച് 1995 പ്ലസ് 1995 2 മാസം കൊണ്ട് അടയ്ക്കുന്ന രീതിയിലാണ് ഇത് വാങ്ങിയിരിക്കുന്നത്. കോറൽ പിങ്ക് എന്ന് പറയുന്ന കളറാണ് വരുന്നത്. പിന്നെ വേറെ 3 കളറും ലഭ്യമാണ്. ബ്ലൂ അടക്കമുള്ള വേറെ 3 കളറുകൾ കൂടെ ഉണ്ട്. പിന്നെ ഇത് വാട്ടർ പ്രൂഫാണ്, ഡസ്റ്റ് പ്രൂഫാണ്. IP67 വാട്ടർ പ്രൂഫ്, ഡസ്റ്റ് പ്രൂഫാണ്. അതുപോലെ തന്നെ 16 മണിക്കൂർ ലോങ് ബാറ്ററി ലൈഫ് ഉണ്ട്. അത് ഫുൾ വോളിയത്തിലല്ല, ഒരു മീഡിയം വോളിയത്തിലാണ് 16 മണിക്കൂർ ബാറ്ററി നമുക്ക് ലഭ്യമായിരിക്കുന്നത്. USB-C ടൈപ്പാണ്. ഞാൻ ഇതിനു മുമ്പ് ഉപയോഗിച്ചിട്ടുള്ളത് സോണിയുടെ തന്നെ SRS XB-10 എന്ന് പറയുന്ന മോഡലായിരുന്നു. അതിന് C ആയിരുന്നില്ല, പഴയ മോഡൽ USB കേബിളായിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പിന്നെ മൾട്ടിവേ സ്ട്രാപ്പ് ഉണ്ട്. സ്ട്രാപ്പ് ഒരുമാതിരി പോളിസ്റ്റർ പോലത്തെ സ്ട്രാപ്പാണ്, ഞാൻ കാണിച്ചു തരാം. പിന്നെ സൗണ്ട് ഡിഫ്യൂഷൻ പ്രൊസസ്സർ, DSP ടെക്നോളജി എന്ന് അവർ പറയുന്ന സൗണ്ട് ഡിഫ്യൂഷൻ പ്രൊസസ്സർ എന്ന് പറയുന്ന റിച്ച് സൗണ്ടിന് വേണ്ടി സോണിയുടെ തന്നെ ടെക്നോളജിയാണെന്ന് അവകാശപ്പെടുന്ന സൗണ്ട് ഡിഫ്യൂഷൻ പ്രൊസസ്സറുണ്ട്. അതുപോലെ തന്നെ ഹാൻഡ്സ് ഫ്രീ ഫങ്ഷൻ, വോയിസ് അസിസ്റ്റൻറ്റ് ഫങ്ഷൻ. പിന്നെ സ്റ്റീരിയോ പെയർ എന്ന് വെച്ചാൽ ഈ സ്പീക്കർ മോണോയാണ്. ഇതുപോലത്തെ 2 സ്പീക്കർ വെച്ച് നമുക്ക് സ്റ്റീരിയോ ആയിട്ട് കേൾക്കാം. അത് നമുക്കൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. ഞാനൊന്ന് പൊട്ടിച്ചതാണ്, നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഒന്നുകൂടെ പൊട്ടിക്കുന്നേ ഉള്ളൂ. സ്പീക്കർ ഇതാണ്. വാറണ്ടി കാർഡുണ്ട്, യൂസേഴ്സ് മാനുവലുണ്ട്. പിന്നെ ഇതിനകത്ത് ഇൻവോയ്സ് ഉണ്ട്. പിന്നെ ഒരു USB-C ടൈപ്പ് കേബിൾ. നീളം വളരെ കുറവാണ്. ഇതുപോലുള്ള ബ്ലൂടൂത്ത് സ്പീക്കറിനല്ല ഇത്രയ്ക്ക് നീളമേ ഉള്ളൂ, നിങ്ങൾക്ക് അറിയാവുന്നതായിരിക്കും. ഇതിന് മുമ്പ് ഞാൻ ഉപയോഗിച്ചിരുന്നത് സോണിയുടെ SRS XB-10 എന്ന് പറയുന്ന മോഡലാണ് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇത് SRS XB-13 ആണ്. ഞാൻ ഇത് തന്നെ എടുക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഈ സോണിയുടെ തന്നെ പ്രൊഡക്റ്റ് എടുക്കാനുള്ള കാരണം എന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു പ്രൊഡക്റ്റ് ക്വാളിറ്റി വളരെ നല്ല ക്വാളിറ്റിയുള്ള സാധനമായിരുന്നു. അത് കാരണം 3 വർഷമായിട്ട് ഞാൻ തുടർച്ചയായിട്ട് ഉപയോഗിക്കുന്ന, മിക്ക ദിവസവും ഞാൻ ഉപയോഗിക്കുന്ന ഒരു സാധനമായിരുന്നത്. അതിൻ്റെ ക്വാളിറ്റിക്ക് ഒരു തരത്തിലുള്ള ഇടിവ് സംഭവിച്ചിരുന്നില്ല. ബാറ്ററി ബാക്കപ്പിന് കുറവുണ്ടായിരുന്നില്ല, സൗണ്ട് ക്വാളിറ്റിക്ക് കുറവുണ്ടായിരുന്നില്ല. പിന്നെ ഈ കളർ ഏകദേശം ഈ കളറായിരുന്നു. കുറച്ചും കൂടെ ഡാർക്ക് റെഡായിരുന്നത്. ഇതിപ്പം റോസാണ്. കളറിനൊക്കെ ഒരു വ്യത്യാസം വന്നേ ഉള്ളൂ, അല്ലാതെ സാധനത്തിൻ്റെ ക്വാളിറ്റിക്ക് യാതൊരു തരത്തിലുള്ള മാറ്റവും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് ഞാൻ ഒരാൾക്ക് ഫ്രീ ആയിട്ട് കൊടുക്കുമായിരുന്നു. അദ്ദേഹം എപ്പോഴും നല്ല രീതിയിൽ തന്നെ അത് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്ന എനിക്ക് അറിയാവുന്നതുകൊണ്ടാണ് ഞാൻ ഈ സാധനം മേടിച്ചത്. ശരിക്കും പറഞ്ഞാൽ 4000 രൂപയ്ക്ക് ഇതിലും വലിയതും സ്റ്റീരിയോ ആയിട്ടുള്ള സ്പീക്കേഴ്സ് ലഭ്യമായിരുന്നു, ബ്ലൂടൂത്ത് സ്പീക്കർ. പിന്നെ സോണി വേണമെന്നുള്ളൊരു നിർബന്ധം കൊണ്ടാണ് ഞാനിത് വാങ്ങിയത്. പിന്നെ ഇതിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ് എക്സ്ട്രാ ബാസ്. നല്ല ബാസ് ഇത്രയും ചെറിയ സ്പീക്കറിൽ നിന്ന് ലഭ്യമാകുമെന്നാണ് അവർ പറയുന്നത്. അതായത് ഒരു പാസീവ് റേഡിയേറ്റർ ഇതിനടിയിൽ, അതായത് ഇതിപ്പം ഒറിജിനൽ സ്പീക്കർ എന്ന് പറയുന്ന ഇതാണ്, ഈ ഒറ്റ സ്പീക്കർ മാത്രമേ ഉള്ളൂ. പിന്നെ ഇതിന് വരുന്ന ഒരു സൗണ്ട് കുറച്ചും കൂടെ ബാസ് ലഭിക്കുന്നതിനോട് ഇതിനടിയിൽ ഒരു പാസീവ് റേഡിയേറ്റർ ഉണ്ട്. അത് സ്പീക്കറുമായിട്ട് ബന്ധമൊന്നുമില്ല, പക്ഷേ ഇതിനടിയിൽ ഒരു റബ്ബർ പോലെ ഇത് വർക്ക് ചെയ്യുന്ന കാരണം വളരെ നല്ല ബാസ്, ഈ ഒരു പാസീവ് റേഡിയേറ്റർ കാരണം നല്ലൊരു ബാസ് നമുക്ക് കിട്ടും. അതൊരു ബൂസ്റ്റർ ബാസ് എക്സ്പീരിയൻസ് ആണ് നമുക്ക് ഇതിൽ നിന്ന് ലഭ്യമാകുന്നത്. പിന്നെ ഒരു നല്ലൊരു സ്ട്രാപ്പ്, ഇത് മൾട്ടി ഫങ്ഷൻ സ്ട്രാപ്പാണ്. നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ ഊരിയെടുക്കാം. കണ്ടില്ലേ, ഇങ്ങനെ ഊരിയെടുക്കാം. എന്നിട്ട് എവിടെയെങ്കിലും കൊളുത്തിട്ട് നമുക്ക് ഇങ്ങനെ തന്നെ പഴയതുപോലെ ഫിക്സ് ചെയ്യാം. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഞാൻ പറഞ്ഞ മറ്റൊരു സംഭവം എന്ന് വെച്ചാൽ DSP ടെക്നോളജി എന്ന് ഇവർ പറയുന്നത് വളരെ ഇമ്പ്രസീവായിട്ടുള്ളൊരു സറൗണ്ട് സൗണ്ട് ഈ DSP ടെക്നോളജി മൂലം കിട്ടുമെന്നാണ് സോണി അവകാശപ്പെടുന്നത്. ഇതിൻ്റെ സൗണ്ട് ഡിഫ്യൂഷൻ പ്രൊസസ്സർ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അതാണ് ഇത് ഈ ഇത്ര സറൗണ്ട് സൗണ്ട് തരുന്നതെന്നാണ് പറയുന്നത്. പിന്നെ ഇതൊരു മോണോ സ്പീക്കറാണ്. ഒരു മോണോ സ്പീക്കറിന് ഒരു സറൗണ്ട് സൗണ്ട് തരുന്നതിനുള്ളൊരു പരിധി ഉണ്ടെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ. ഒരു സ്പീക്കർ, ഒരു ബ്ലൂടൂത്ത് സ്പീക്കർ സ്റ്റീരിയോ ആണെങ്കിൽ മാത്രമേ നമുക്ക് വ്യക്തമായിട്ടുള്ള ഒരു സറൗണ്ട് ലഭ്യമാകത്തുള്ളൂ. ഇവർ എങ്ങനെയാണ് ഈ മോണോ സ്പീക്കറിൽ നിന്ന് ഈ സറൗണ്ട് ലഭ്യമാക്കാൻ പോകുന്നതെന്ന് എനിക്കറിയില്ല. അത് വളരെ ഇമ്പ്രസീവായിട്ടുള്ളൊരു സൗണ്ട് ഉണ്ടെന്നാണ് പറയുന്നത്. DSP ടെക്നോളജി മൂലമെന്ന് പറയുന്നത് DSP ടെക്നോളജി സൗണ്ട് ഡിഫ്യൂഷൻ പ്രൊസസ്സർ ഉണ്ടെന്നാണ് പറയുന്നത് ഇതിന്. നമുക്ക് നോക്കാം, ഇത് വെച്ച് നോക്കാം, എന്നിട്ട് നമുക്ക് ഇതിൻ്റെ സൗണ്ടിൻ്റെ ഒരു ക്ലാരിറ്റി നമുക്ക് മനസ്സിലാക്കാം.
പിന്നെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് IP67 റേറ്റഡ് വാട്ടർ പ്രൂഫ് ആൻഡ് ഡസ്റ്റ് പ്രൂഫ് സ്പീക്കറാണ്. ഇൻഡോറിലോ ഔട്ട്ഡോറിലോ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും, യാതൊരു ആശങ്കയും വേണ്ട. പിന്നെ മറ്റൊരു പ്രത്യേകത ഇതിൻ്റെ 16 മണിക്കൂർ ബാറ്ററി ലൈഫാണ്. ഫോണിൻ്റെ ഈ സ്പീക്കർ തന്നെ വാങ്ങാനുള്ള ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് ഇതിൻ്റെ ഈ ബാറ്ററി ലൈഫാണ്. കാരണം ഞാൻ 3 വർഷം ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ തൊട്ട് മുമ്പത്തെ SRS XB-10 എന്ന് പറയുന്ന മോഡലിൻ്റെ ബാറ്ററി പവറിന് യാതൊരു തരത്തിലുള്ള മാറ്റവും ഉണ്ടായില്ല. സൗണ്ട് വോളിയം അല്പം കുറച്ച് വെക്കുകയാണെങ്കിൽ 16 മണിക്കൂർ തന്നെ നമുക്ക് ഉപയോഗിക്കാമായിരുന്നു. ഒരു മീഡിയം വോളിയത്തിൽ ഒരു 10 മണിക്കൂറിന് മേളിൽ ഞാൻ ഈ ഒരു സ്പീക്കർ ഉപയോഗിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ചാർജിങ്ങിൻ്റെ പോർട്ട് കാണാൻ സാധിക്കും. ഇവിടെയാണ് USB-C ടൈപ്പ് ചാർജർ വേണമെന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റും. 4.5 മണിക്കൂറാണ് ഇതിൻ്റെ ചാർജിങ് ടൈം പറയുന്നത്. 4 മണിക്കൂർ ചാർജ് ചെയ്താൽ 16 മണിക്കൂർ ഉപയോഗിക്കാൻ സാധിക്കും. ഇത് പവർ ബട്ടൺ, ബ്ലൂടൂത്തിൻ്റെ ബട്ടൺ, കോൾ അറ്റൻഡ് ചെയ്യാം, വോളിയം കുറയ്ക്കുകയും കൂട്ടുകയും ചെയ്യുന്ന ഓണാക്കി നോക്കാം. ഒരു ഗ്രീൻ ലൈറ്റ് ഉണ്ട്, ഒരു ബ്ലൂ ലൈറ്റ് ബ്ലിങ്ക് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ പെയറിംഗ് മോഡാണ്, നമുക്കൊന്ന് പെയർ ചെയ്ത് നോക്കാം. ഇവിടെയാണ് കാണിക്കുന്നത്. ഓക്കെ കൊടുക്കാം. ഇപ്പോൾ പെയറായിട്ടുണ്ട്. ഇത് ഇങ്ങനെ കേൾക്കുന്നതുകൊണ്ട് കാര്യമില്ലെന്നറിയാം, എന്നാലും ഇതിൻ്റെ ഒരു സൗണ്ട് ക്ലാരിറ്റി എന്ന് പറയുന്നത് ഇപ്പം നിങ്ങൾക്ക് ഇങ്ങനെ നേരിട്ട് വീഡിയോയിൽ കൂടെ കേട്ടാൽ മനസ്സിലാവില്ല. എന്നാലും നമ്മുടെ പഴയ ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന മോഡലിനേക്കാളും വളരെ മെച്ചമുള്ള ഒരു സൗണ്ട് ക്ലാരിറ്റിയാണ് ഇതിനുള്ളത്. അതിനാകെ ഉപയോഗിച്ചൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ റബ്ബറിൻ്റെ ഈ ക്യാപ്പിൽ കണക്ട് ചെയ്യുന്ന ഈ ഒരു വള്ളി കണ്ടില്ലേ, ഈ വള്ളി പഴയ മോഡലിൽ കുറച്ച് കാലം ഉപയോഗത്തിന് ശേഷം ഇത് ബൾജ് ചെയ്ത് വന്നിട്ട് ഇത് നമുക്ക് തിരിച്ചടയ്ക്കാൻ നേരത്ത് ആ ഹോള് വഴി തിരിച്ച് കയറി പോകാത്തൊരു പ്രശ്നം മാത്രമേ ഞാൻ ഉപയോഗിച്ചുള്ളൂ. അപ്പോൾ ഞാൻ എന്താ വെച്ചാൽ ബ്ലേഡ് വെച്ചത് ഇങ്ങനെ കട്ട് ചെയ്ത് വിട്ടു, വീതി കുറച്ചതിന് ശേഷമാണ് ഞാൻ പിന്നീട് അത് ഉപയോഗിച്ചത്. ഞാനിത് അത് ഏകദേശം ഡസ്റ്റ് പ്രൂഫ് ആയിരുന്നെങ്കിൽ ഞാനത് വളരെ സൂക്ഷിച്ച് തന്നെയാണ് ഉപയോഗിച്ചത്. സംഭവം ഇച്ചിരി ഹാർഡായിട്ട് ഉപയോഗിച്ചാലും കുഴപ്പമില്ലാത്തൊരു സാധനമായിരുന്നു. പൗസ് ബട്ടണാണ്. ഇപ്പോൾ വോളിയം മാക്സിമം എത്തിയാൽ ഇങ്ങനെ നമ്മൾ വോളിയം ബട്ടൺ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഇത് ബ്ലിങ്ക് ചെയ്യും. വോളിയം ഇൻക്രീസ് ചെയ്യാം. മാക്സിമം ലെവൽ എത്തി കഴിയുമ്പോൾ ആ ഗ്രീൻ ലൈറ്റ് ബ്ലിങ്ക് ചെയ്യുന്നത് കാണാൻ പറ്റും. അല്ല മാക്സിമം വോളിയം എത്തിയാൽ നമുക്കിത് ഗ്രീൻ ലൈറ്റ് ബ്ലിങ്ക് ചെയ്യാൻ നമുക്ക് കാണാൻ പറ്റും. പഴയ XB-10 ബ്ലൂടൂത്ത് വേർഷൻ കുറഞ്ഞ ബ്ലൂടൂത്ത് വേർഷൻ ആയതുകൊണ്ട് നോട്ടിഫിക്കേഷനിൽ ബാറ്ററി ചാർജ് കാണിക്കില്ല. ഇത് നോക്കണ്ട. ഇപ്പോൾ എൻ്റെ ഫോൺ ഇപ്പോൾ ഷൂട്ട് ചെയ്യാൻ ഉപയോഗിക്കുന്നതുകൊണ്ട് ആണ് ഞാനിപ്പോൾ ഈ ഫോൺ ഉദാഹരണമായിട്ട് കാണിച്ചത്. എൻ്റെ ഫോണിൽ ബാറ്ററിയുടെ പെർസെൻറ്റേജ് കാണിക്കും. അത് 10, 20, 30, 40 അങ്ങനെ കാണിക്കുന്നത്. ഓരോ പെർസെൻറ്റായിട്ട് കാണിക്കില്ല, ഓരോ 10% കൂടുന്ന രീതിയിലാണ് കാണിച്ചുകൊണ്ടിരുന്നത്. അത് പഴയ XB-10 അത് ലഭ്യമായിരുന്നില്ല, ഇതിനത് ലഭ്യമാണ്. ഇത് ബ്ലൂടൂത്ത് വേർഷൻ 4.5 ആയതുകൊണ്ടാണ്. ഇപ്പോൾ എനിക്ക് പറയാനുള്ള അവസാനമായിട്ട് എനിക്ക് പറയാനുള്ള കേസ് എന്ന് പറഞ്ഞാൽ, നിങ്ങൾക്കിപ്പോൾ കുറച്ച് നല്ല സൗണ്ട് എഫക്റ്റ് വേണം, സ്റ്റീരിയോ എഫക്റ്റ് വേണം, നല്ല പക്ക സറൗണ്ട് സൗണ്ട് വേണമെന്നുണ്ടെങ്കിൽ 4000 രൂപ കൊടുത്ത് നിങ്ങൾ വാങ്ങിയതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട, മുതലാകത്തില്ല. ഇപ്പോൾ എനിക്കെന്ന് പറയുന്നത് വേണ്ടതെന്ന് പറഞ്ഞാൽ ബാറ്ററി ബാക്കപ്പ് ആയിരുന്നു വേണ്ടിയിരുന്നത്. പിന്നെ അത്യാവശ്യം സൗണ്ട് വേണം, പിന്നെ കോമ്പാക്റ്റ് ആയിരിക്കണം. അതുകൊണ്ടാണ് ഞാൻ ഈ സാധനം വാങ്ങിയത്. പിന്നെ കുറച്ച് ഏറെ കാലം എനിക്ക് ഉപയോഗിക്കണം.
ഒരു സാധനം മേടിച്ചാൽ 2-3 വർഷം ഉപയോഗിക്കുന്ന വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ടാണ് ഞാനിത് വാങ്ങാനുള്ള കാരണം. അപ്പോൾ നിങ്ങൾക്ക് വളരെ കുറഞ്ഞ പൈസയ്ക്ക് കൂടുതൽ വിലയുള്ള സാധനമാണെങ്കിൽ നിങ്ങൾക്ക് ബോട്ടോ അതുപോലുള്ള എന്തെങ്കിലും ബ്രാൻഡ് നോക്കാം. നിങ്ങൾക്ക് കുറച്ചേറെ കാലം ഉപയോഗിക്കാനും പിന്നെ 16 മണിക്കൂറോളം ബാറ്ററി ബാക്കും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത് വാങ്ങുക. ഓക്കെ, താങ്ക്സ്.